സാറേ, കഴിഞ്ഞ ആഴ്ച നമുക്ക് വളരെ ദുഃഖകരമായ ഒരു ന്യൂസ് കേട്ടില്ലേ? മധ്യപ്രദേശില് 16 പേര് ഒരു കഫ് സിറപ്പ് കഴിച്ച് മരിച്ചു എന്നാണ്. അതില് കൊച്ചുകുട്ടികളുണ്ടായിരുന്നു. അതെ, വളരെ ദുഃഖകരമാണത്. അതെ. അപ്പം പക്ഷെ എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന ഒരു കഫ് സിറപ്പ് എന്ന് പറയുന്ന ആക്ച്വലി കഫ് സിറപ്പിന്റെ കണ്ടന്റ് ഡെക്സ്ട്രോമെഥൽഫൻ എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട്. കഫ് സപ്രസന്റ് ആണ്. കഫ് സിറപ്പ് 2 തരത്തിലുണ്ട്. ഒന്ന് ഡ്രൈ കഫും ഉണ്ട്, വെറ്റ് കഫും ഉണ്ട്. അത് കഫം തള്ളിക്കളയാനുള്ള കഫ് സിറപ്പും ഉണ്ട്, ചുമ നിൽക്കാനുള്ള സിറപ്പും ഉണ്ട്. അപ്പൊ അങ്ങനെ ശരിക്കും ഈ ചുമ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രതിരോധ നടപടിയുടെ ഭാഗമാണ്. ഇപ്പൊ ചുമയ്ക്കുന്നത്, തുമ്മുന്നത് ഒക്കെ ഒരു അസുഖം എന്നതിനേക്കാൾ ഉപരി അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെ ഒരു പ്രതിപ്രവർത്തനമാണ്. ഉള്ളിലുള്ള അണുക്കളെ പുറത്തോട്ട് തള്ളാനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പൊടിയോ ഇമ്പ്യൂരിറ്റീസോ ഒക്കെ നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ഉള്ളിൽ ചെല്ലുമ്പോൾ അത് പുറത്തേക്ക് തള്ളാനുള്ള ഒരു ഇമ്മ്യൂൺ മെക്കാനിസമാണ് ഈ ചുമ എന്ന് പറയുന്നത്. അപ്പൊ ചുമയ്ക്ക് കൊടുക്കുന്ന സിറപ്പ് അല്ലെങ്കിൽ മരുന്നുകൾ എന്ന് പറയുന്നത് ഈ ചുമയുടെ കാരണത്തെ ട്രീറ്റ് ചെയ്യാനായിരിക്കും. എന്നാൽ പലപ്പോഴും ആൾക്കാർ ചുമയാണെന്ന് പറഞ്ഞ് ഓവർ ദ കൗണ്ടർ മെഡിസിൻ ആയിട്ട് ഫാർമസിന്നോ മെഡിക്കൽ ഷോപ്പിൽ നിന്നോ ഒക്കെ അവര് ഏതെങ്കിലും ഒരു സിറപ്പ് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്. നമ്മളിൽ പലരും അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അപ്പൊ പനിയുടെ പാരസ്റ്റമോൾ ഗുളിക കഴിക്കുന്ന പോലെ ചുമയ്ക്കുള്ള സിറപ്പ് എന്ന് പറഞ്ഞു. ഈ ചുമയുടെ കാരണം എന്താണ് എന്ന് കണ്ടെത്തി ട്രീറ്റ് ചെയ്തെന്നാൽ മാത്രമേ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവൂ. പലപ്പോഴും അത് വൈറൽ ഇൻഫെക്ഷൻസ് കൊണ്ടോ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കൊണ്ടോ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ഉള്ളിലുണ്ടാകുന്ന പല അണുബാധകൾ നിമിത്തമായിരിക്കാം. ഇനി പലപ്പോഴും പല കാർഡിയാക് ഡിസീസസിൽ ഉണ്ടാകാം. ഇനി അതൊന്നുമല്ലാതെ ഈ ഗാസ്ട്രോ ഈസോഫാഗിയൽ റിഫ്ലക്സ് എന്ന് പറയുന്ന വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുണ്ടാകാം, സൈനസൈറ്റിസ് കൊണ്ടുണ്ടാകാം. അങ്ങനെ പല വിധത്തിലുള്ള കാരണങ്ങളും ക്രോണിക് കോഫിലേക്ക് നയിക്കാറുണ്ട്. പക്ഷെ ഇപ്പം ഈ സംഭവിച്ചത് ഒരു ഡോക്ടർ തന്നെ പ്രിസ്ക്രൈബ് ചെയ്തതാണ്. പക്ഷെ ആ ഡെക്സ്ട്രോമെഥൽഫൻ കൊണ്ടല്ല കുട്ടികൾ മരിച്ചത്. അതെ. അപ്പം ആ മധ്യപ്രദേശ് ഗവൺമെന്റ് ആ ടൈമിൽ ഒന്നും പറഞ്ഞില്ല. പക്ഷെ തമിഴ്നാട് ഗവൺമെന്റില് അവിടെ ഇതേ ഒരു പോലെ കുട്ടി മരിച്ചു. അപ്പൊ അവര് കുട്ടിയുടെ ബയോപ്സി ചെയ്തപ്പം കിഡ്നിയിൽ നിന്ന് ഡൈ എഥിലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഒരു പ്രസർവേറ്റീവ് കണ്ടുപിടിച്ചു. അത് ആക്ച്വലി നമ്മൾ കോമൺലി ഈ നമ്മള് ഇൻഡസ്ട്രി യൂസ്, അതായത് ഡൈസ് ഉപയോഗിക്കാൻ, ലൂബ്രിക്കൻസ് ഒക്കെ ഉപയോഗിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ് ഡൈ എഥിലിൻ ഗ്ലൈക്കോൾ. സ്മോൾ ഡോസിൽ പോലും കുട്ടികൾക്ക് വളരെ ഫേറ്റൽ ആയിട്ട് സാധനമാണ്. ആ ഒരു കണ്ടന്റ് കാരണമാണ് ഇപ്പം ഈ മരണങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഡെക്സ്ട്രോമെഥൽഫൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റ് അല്ല. അപ്പൊ ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ പോയി ഡോക്ടറെ അറസ്റ്റ് ചെയ്തു. ശരിക്കും ഈ ഡോക്ടറെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം ഈ മരുന്നുണ്ടാക്കിയിട്ടുള്ള കമ്പനിയുടെ അവരുടെ ആ മെഡിക്കൽ മാനുഫാക്ചറിംഗ് സ്റ്റാൻഡേർഡ്സ് നേരത്തെ തന്നെ പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതുണ്ടായിരുന്നു. അതിന് കാരണക്കാരായിട്ടുള്ള, ശരിക്കും ഉത്തരവാദികളായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തി അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പൊ കോൾഡ്രിഫ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ കഫ് സിറപ്പാണ് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡോക്ടർമാര് ഒരു കമ്പനിയുടെ കമ്പനി പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ മെയിൻ കണ്ടന്റ് ആണ് നമ്മൾ നോക്കുന്നത്. അതിന്റെ പ്രിസർവേറ്റീവ്സും കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. അതൊക്കെ നമ്മൾ ആക്ച്വലി സേഫ്റ്റി അതൊക്കെ ചെക്ക് ചെയ്യേണ്ടത് ബേസിക്കലി ആരുടെ ചുമതലയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മളത് എടുത്തു പറയാനൊന്നുമില്ല. അതുപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മള് ഈ വില കുറഞ്ഞ മരുന്നുകൾ, ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന മരുന്നുകൾ എടുത്ത് ഉപയോഗിക്കാനായിട്ട് ഓവർ ദ കൗണ്ടർ ആയിട്ട് തന്നെ ഉപയോഗിക്കുന്ന ഒരു രീതി കാണാറുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിലും വളരെ വിലക്കുറവിൽ കിട്ടുന്ന മരുന്നിന് അതിന്റെ ഗുണനിലവാരം അത്രയധികം കുറവാണ് എന്നുള്ളത് നമ്മുടെ മനസ്സിൽ കൂടി ഓടണം. ഇപ്പൊ നല്ല ബ്രാൻഡുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവും. അപ്പോ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകൾക്കാണെങ്കിൽ, ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അതിന്റെ ബ്രാൻഡിന്റെ ഗുണമേന്മ ഉറപ്പാക്കേണ്ടത് ഡോക്ടറിന്റെ കൂടെ ചുമതലയാണ്. അതിന് പകരം നമ്മള് വെളിയിൽ നിന്ന് വേറെ ഏതെങ്കിലും ബ്രാൻഡുകൾ, നമ്മൾ ചാത്തൻ ബ്രാൻഡുകൾ എന്നൊക്കെ പലപ്പോഴും വിശേഷിപ്പിക്കുന്ന വളരെ വില കുറഞ്ഞ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങളിലേക്ക് അത് നയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും പ്രത്യേകം ഓർത്തിരിക്കണം. ഇപ്പൊ പൊതുജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പോ ഈ ഒരു കാര്യം വന്നപ്പോഴത്തേക്കും പലപ്പോഴും ആയുർവേദിക് ഹോമിയോപ്പതി അസോസിയേഷനൊക്കെ നമ്മുടേത് ഒട്ടും സൈഡ് എഫക്ട് ഇല്ലാത്ത മരുന്നാണ്. ഒരു കാര്യം ഓർക്കാം, എഫക്റ്റ് ഉള്ള എന്തിനും സൈഡ് എഫക്ട് ഉണ്ടാവും. ഇപ്പൊ ഹോമിയോ മരുന്ന് അത് ഷുഗർ കോട്ടഡ് മെഡിസിൻ ആണ്. ഷുഗർ കഴിക്കുമ്പോഴത്തേക്കും അതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അതെ. അതുപോലെ ആയുർവേദ മരുന്നുകളാണെങ്കിൽ ഇപ്പം നമ്മള് ചുമയ്ക്ക് പലപ്പോഴും പറയുന്ന കഷായങ്ങള്
ഈവൻ കുരുമുളക് പോലുള്ള സാധനങ്ങൾ പോലും ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കാം. അതുകൊണ്ട് എഫക്റ്റ് ഉള്ള എന്ത് സാധനത്തിനും അതിൻ്റെതായിട്ടുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാകും. സൈഡ് എഫക്റ്റ് ഇല്ലാത്തത് എന്ന് അവകാശപ്പെടാനായിട്ട് ഒരു മരുന്നിനും ഒരു ഭക്ഷണത്തിന് പോലും പറ്റില്ല എന്നുള്ളതാണ്. പച്ചവെള്ളമാണെങ്കിലും ഹാർട്ടിന്റെ പ്രശ്നമുള്ളവർക്ക് അല്ലെങ്കിൽ ലങ്സിന് പ്രശ്നമുള്ളവർക്ക് ഒരു അളവിൽ കൂടുതലായിട്ട് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ലിറ്റർ 1 ലിറ്റർ അല്ലെങ്കിൽ 2 ലിറ്റർ എന്ന ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ കൊടുക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് വെള്ളത്തിന് പോലും കൃത്യമായിട്ടുള്ള ഡോസേജ് ഉണ്ട്, കൃത്യമായിട്ടുള്ള അതിന്റെ എഫക്റ്റും സൈഡ് എഫക്റ്റും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സിസ്റ്റത്തെയും നമുക്ക് പുകഴ്ത്താനോ ഇകഴ്ത്താനോ കഴിയില്ല എന്നുള്ളതും ഈ കാര്യത്തിൽ ഓർമ്മിപ്പിക്കും. താങ്ക് യു.